കല്ലട ജലസേചന പദ്ധതിയുടെ തലച്ചിറയിലുള്ള അക്യുഡക്റ്റിന്റെ അടിവശത്ത് കൂടുകൂട്ടിയിരിക്കുന്ന പെരും തേനീച്ചകൾ നാട്ടുകാർക്ക് ഭീഷണിയാകുന്നു. 5 വർഷം മുൻപ് ഒരു ചെറിയ തേനീച്ചക്കൂട് മാത്രമായിരുന്നു ഇവിടെ. എന്നാൽ ഇന്ന് 50ഓളം വലിയ കൂടുകളാണ് കനാലിന്റെ അടിഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. 2 വർഷം മുൻപ് 15ഓളം കൂടുകൾ നാട്ടുകാർ തീയിട്ട് നശിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് നാട്ടുകാർക്ക് മാത്രമായി ഒന്നും ചെയ്യാനാവില്ല. ആരെങ്കിലും കല്ലെറിഞ്ഞ് കൂടുകൾ അനക്കുകയോ ശക്തമായി കാറ്റ് വീശുകയോ ചെയ്താൽ തേനീച്ചകളുടെ കൂട്ടത്തോടെയുള്ള ആക്രമണം പ്രദേശവാസികൾ നേരിടേണ്ടി വരും. പലപ്പോഴും കാറ്റിൽ കൂടിന്റെ ചില ഭാഗങ്ങൾ അടർന്നു വീണ് തേനീച്ച ഇളകി നിരവധി പേരെ ആക്രമിച്ചതായി നാട്ടുകാർ പറയുന്നു. രാത്രികാലങ്ങളിൽ പ്രദേശത്തെ വീടുകളിലെ വെളിച്ചത്തിലേക്ക് തേനീച്ചകൾ പാഞ്ഞുവരികയും കാണുന്നവരെ ആക്രമിക്കുകയും ചെയ്യുമത്രേ. ആദ്യകാലങ്ങളിലൊക്കെ 1-2 കൂടുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് ആദ്യമായി വന്ന് ഒരു തവണ നാട്ടുകാർ ഇത് കത്തിച്ചു കളഞ്ഞ ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ ഇപ്പോൾ ഒരു തരത്തിലും ഇതിനെ നാട്ടുകാർക്ക് നശിപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ ഇത് ഓരോ ദിവസവും ഓരോരോ ഭാഗത്തായി കൂട് വെച്ച് അക്കുടേറ്റിന്റെ എല്ലാ ഭാഗത്തായിട്ടും ഇത് വലിയ നിലയിൽ വ്യാപിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ രാത്രിയിലോ പകലും ഇപ്പോൾ ഇതിനെ പേടിച്ച് മാത്രമേ കഴിയാൻ സാധിക്കുന്നുള്ളൂ. ഇവിടെ തന്നെ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികൾ ക്ലബിന്റെ നേതൃത്വത്തിൽ ക്രിക്കറ്റ് കളി നടത്തുന്നുണ്ട്. മറ്റ് കായികമായ പരിശീലനങ്ങളെല്ലാം നടത്തുന്നവരൊക്കെ തന്നെ പല തവണ ഇത് ആക്രമിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അക്യുഡക്റ്റിന് മുകളിലൂടെ വാഹനങ്ങൾ പോയാലും പ്രശ്നം ഗുരുതരമാണ്. തേനീച്ചക്കൂടുകൾ കണ്ടവർ മൂക്കത്ത് വിരൽ വയ്ക്കുന്നതല്ലാതെ പ്രതിവിധി ഇതുവരെ ഉരുത്തിരിഞ്ഞിട്ടില്ല. തറനിരപ്പിൽ നിന്ന് ഏകദേശം 30 അടി ഉയരത്തിലാണ് കൂടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഒരു കൂട് തകർത്താൽ മറ്റുള്ളവ കൂട്ടമായി ആക്രമിക്കുമെന്നാണ് നാട്ടുകാർ കണക്കുകൂട്ടുന്നത്. സ്കൂൾ കുട്ടികളടക്കം നിരവധി പേർ ദിനംപ്രതി ഇതുവഴി സഞ്ചരിക്കുന്നുണ്ട്. നാട്ടുകാർ ജനപ്രതിനിധികളോട് പരാതി പറഞ്ഞിട്ടും അവരും എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ്. അതേസമയം ഫയർഫോഴ്സിന്റെ സഹായത്തോടെ കൂടുകൾ നീക്കം ചെയ്യാമെന്ന് അഭിപ്രായമുണ്ട്. തേനീച്ചക്കൂടുകൾ അപകടമില്ലാതെ നീക്കം ചെയ്യാൻ പരിശീലനം ലഭിച്ചവർ സംസ്ഥാനത്തുണ്ടെന്നും അവരെ ഇവിടെ എത്തിച്ച പ്രശ്നം പരിഹരിക്കണമെന്നും അഭിപ്രായമുയരുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, കൊട്ടാരക്കര.